ഫ്രണ്ട്സ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് സ്റ്റാൻഡേർഡ് 6 ലെ മാത്സിന്റെ ഫസ്റ്റ് ചാപ്റ്റർ ആയിട്ടുള്ള ആംഗിൾസിന്റെ ലാസ്റ്റ് ഏകദേശം ലാസ്റ്റ് പോർഷൻ ആണ് ഇതാണ് സർക്കിൾ ഡിവിഷൻ നമ്മൾ ഒരു സർക്കിളിനെ എങ്ങനെയൊക്കെ ഡിവൈഡ് ചെയ്യാം നമുക്കറിയാം ഡിവിഷൻ എന്ന് വെച്ചാൽ എന്താണ് ഭാഗിക്കുക അല്ലേ നമ്മൾ എന്ത് കാര്യം ഭാഗിക്കുമ്പോഴും മിക്കവാറും എപ്പോഴും എന്ത് സംഭവിക്കാറുണ്ട് പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട് എന്തിനാണ് പ്രശ്നം ഉണ്ടാകുന്നത് എനിക്ക് കൂടിപ്പോയി എനിക്ക് കുറഞ്ഞു പോയി എന്നുള്ള രീതിയിൽ അല്ലേ അങ്ങനെയുള്ള രീതിയിൽ നമ്മൾ ആ പ്രശ്നങ്ങളൊക്കെ മാറ്റണം ഈ ഇതിനകത്ത് നമ്മൾ ചെയ്തിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് നിങ്ങളൊരു കഥ കേട്ടിട്ടുണ്ടോ കൊരങ്ങച്ചന്റെ നെയ്യപ്പം കിട്ടിയത് പങ്കുവെച്ച കഥ അതെന്തായിരുന്നു ഒരു കൊരങ്ങച്ചന് നെയ്യപ്പം കിട്ടി അത് ഈക്വലായിട്ട് പകുക്കാനായിട്ട് നോക്കിയപ്പോൾ എന്ത് പറ്റി ഒരു ഭാഗം വലുതും ഒരു ഭാഗം ചെറുതുമായിപ്പോയി ആരായിരുന്നു അതിന് നേതൃത്വം വഹിച്ചത് ഒരു കാക്കച്ചിയായിരുന്നു അപ്പൊ കാക്കച്ചി എന്ന് പറഞ്ഞു പകുതി ഞാൻ കടിച്ചിട്ട് തരാം എന്നും പറഞ്ഞ് അങ്ങനെ ലാസ്റ്റ് ഭാഗിച്ച് ഭാഗിച്ച് വന്നപ്പോ എന്തായി ഡിവൈഡ് ചെയ്ത് വന്നപ്പം വളരെ ചെറിയ പീസസ് ആയിപ്പോയി ഇവർക്ക് കിട്ടിയത് അങ്ങനെ സംഭവിക്കാതിരിക്കാൻ നമ്മൾ മാത്സ് പഠിക്കുന്ന കുട്ടികൾ എപ്പോഴും ശ്രദ്ധിക്കണം കാരണം നമുക്ക് എന്ത് സാധനം കിട്ടിയാലും നമുക്ക് ഈക്വൽ ആയിട്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റും നമ്മുടെ വീടുകളിൽ വാങ്ങിക്കുന്ന ഒരു കേക്ക് ബർത്ത്ഡേക്ക് കേക്ക് വാങ്ങിക്കുമ്പോഴത്തേക്കൊക്കെ നമ്മൾ ജസ്റ്റ് കട്ട് ചെയ്യുകയാണ് അല്ലെ എത്ര ഭാഗമാക്കുന്നോ അത് നമുക്ക് ഈക്വൽ ആയിട്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റണം ഓക്കെ ഇവിടെ നമ്മൾ ഒരു സർക്കിളിനെ ഡിവൈഡ് ചെയ്തിരിക്കുകയാണ് നാല് പേരെ ഉള്ളൂ ഇനി നമുക്ക് നാല് ഈക്വൽ പാർട്ട് സ്പീഡിലാക്കാം അല്ലെ ഇനി ഒരാൾ അഞ്ചാമത് ഒരാളും കൂടെ വന്നാൽ ഇതിൽ ഏതെങ്കിലും ഒന്ന് നമുക്ക് ഡിവൈഡ് ചെയ്ത് കൊടുത്താൽ മതിയോ അപ്പോൾ ചിലർക്ക് കൂടുതലും ചിലർക്ക് കുറവുമായി പോകും ആ ടൈമിൽ നമ്മൾ എന്താണ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് മൊത്തം സർക്കിളിന്റെ ഇത് നമുക്കറിയാം എത്രയാണ് സർക്കിളിന്റെ മൊത്തം അളവെന്ന് പറയുന്നത് 360 ഡിഗ്രി ആണ് അപ്പോൾ ഒരാൾക്ക് ഒരു ഡിഗ്രി വെച്ചുള്ള ഇതാണെന്നുണ്ടെങ്കിൽ നമുക്ക് 360 മെമ്പേഴ്സ് വേണം അല്ലെ ഇവിടെ ഇപ്പോൾ നാല് പേരെ ഉള്ളെങ്കിൽ നമുക്ക് എത്ര വെച്ച് കൊടുക്കാം 90 ഡിഗ്രി വെച്ച് അല്ലെ ഈക്വൽ പാർട്ട് ആക്കുമ്പോൾ എത്രയായി 90 ഡിഗ്രി ഓക്കെ ഇനി 5 ആണെങ്കിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 360 ഡിഗ്രിയെ നമ്മൾ 5 കൊണ്ട് ഡിവൈഡ് ചെയ്യുക 5 പേർക്കുള്ളത് ആക്കുക 360 ÷ 5 ഓക്കെ ഈ 360യെ നമുക്ക് 5 കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ എന്ത് ചെയ്യണം നേരത്തെ ചെറിയ ക്ലാസ്സുകളിൽ നിങ്ങൾ പഠിച്ചിട്ടുണ്ട് ഡിവിഷൻ 360 ÷ 5 36 5 എത്ര ടൈംസ് ആണുള്ളത് 7 ടൈംസ് 7 5s are 35 ബാലൻസ് 6 ÷ 1 5 പോയാൽ റിമൈനിങ് 1 0 താഴോട്ട് ഇറങ്ങി ടെന്നിനകത്ത് ഫൈവ് എത്ര ടൈംസ് ആണുള്ളത് 2 ടൈംസ് അല്ലെ 2 അപ്പം എത്രയാവും 72 ഡിഗ്രി ഇവിടെ ടെന്ന് തന്നെ വരും 0 ഓക്കെ അപ്പൊ നമ്മൾ ഈ 360 ഡിഗ്രി ഉള്ള ഈ സർക്കിളിനെ 5 പേർക്ക് ഈക്വൽ ആയിട്ട് പകുക്കാനായിട്ട് എത്ര ഡിഗ്രി വെച്ച് എടുക്കണം 72 ഡിഗ്രി വെച്ച് ഡിവൈഡ് ചെയ്യണം ഇത് നമുക്കൊന്ന് ചെയ്ത് നോക്കാം 72 ഡിഗ്രി വെച്ച് ഓരോ ഈ സർക്കിളിനെ നമുക്കൊന്ന് ഇതിപ്പോ 4 പാർട്സ് ആക്കി കാണാം അപ്പൊ നമുക്ക് എത്ര കിട്ടി 90 ഡിഗ്രി വെച്ച് അല്ലെ ഓക്കെ അപ്പൊ നമുക്ക് ഇതിനെ എത്ര പാർട്സ് ആക്കണം 5 പാർട്സ് എത്ര ഡിഗ്രി വെച്ച് 72 ഡിഗ്രി വെച്ച് ഓക്കെ ടീച്ചർ ഇത് റബ് ചെയ്തിട്ട് അടുത്ത ചെയ്യാം ഓക്കെ സ്റ്റുഡൻസ് നമ്മളിപ്പം 360യെ 5 ഈക്വൽ പാർട്സ് ആക്കുമ്പോഴത്തേക്കും നമുക്ക് എത്ര ഡിഗ്രി ഉള്ളതാണ് 72 ഡിഗ്രി ഉള്ള 5 ഈക്വൽ പാർട്സ് കിട്ടുമെന്ന് നമ്മൾ മനസ്സിലാക്കി ഇനി അത് നമ്മളൊരു സർക്കിൾ ഫസ്റ്റ് നിങ്ങൾ കോമ്പസ് യൂസ് ചെയ്ത് ഒരു സർക്കിൾ വരയ്ക്കുക അതിനുശേഷം സ്കെയിൽ യൂസ് ചെയ്തുകൊണ്ട് ഇതിൻ്റെ സെൻട്രൽ പോയിന്റിൽ നിന്നും ഒരു ലൈൻ വരച്ച് ചേർക്കുക നെക്സ്റ്റ് നിങ്ങളുടെ കയ്യിലിരിക്കുന്ന പ്രൊട്രാക്ടർ യൂസ് ചെയ്ത് സെൻട്രൽ പോയിന്റിൽ കൊണ്ടുവച്ചതിന് ശേഷം ആ ലൈനുമായിട്ട് നേരെ പിടിക്കുക 0 നേരെ പിടിക്കുക നേരത്തെ കാണിച്ചു തന്നിട്ടുണ്ടല്ലോ എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്നുള്ളത് എന്നിട്ട് 72 ഡിഗ്രിയുടെ കറക്റ്റായിട്ട് 72 ഡിഗ്രിയുടെ അവിടെ മാർക്ക് ചെയ്യുക 72 2 ഡിഗ്രി കൂടെ മാറ്റി 72 ഡിഗ്രിയുടെ അവിടെ മാർക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ സ്കെയിൽ യൂസ് ചെയ്തുകൊണ്ട് ഈ സെൻട്രൽ പോയിന്റിലേക്ക് അത് വരച്ച് യോജിപ്പിക്കുക നേരത്തെ ഈ ലൈനുമായിട്ട് അപ്പോൾ നമുക്കൊരു 72 ഡിഗ്രിയുള്ള ഒരു പാർട്ട് നമുക്ക് കിട്ടും അതിനുശേഷം വീണ്ടും നമ്മൾ ഈ ലൈനിൽ സെൻട്രൽ പോയിന്റിൽ
വെച്ചുകൊണ്ട് ഈ ലൈനിന് നേരെ സീറോ കറക്റ്റ് ആക്കി വെച്ചുകൊണ്ട് നമ്മൾ 72 ഡിഗ്രി ഇവിടെ മാർക്ക് ചെയ്യുക കണ്ടല്ലോ 72 ഡിഗ്രി ഇവിടെ മാർക്ക് ചെയ്യുക എന്നിട്ട് അത് മാറ്റിയതിന് ശേഷം സ്കെയിൽ യൂസ് ചെയ്തുകൊണ്ട് ഇവിടെ നിന്നും സെൻട്രൽ പോയിന്റ് ഈ മാർക്ക് ചെയ്ത സ്ഥലത്ത് നിന്നും സെൻട്രൽ പോയിന്റിലേക്ക് ഒരു ലൈൻ വരച്ച് യോജിപ്പിക്കുക നെക്സ്റ്റ് വീണ്ടും അടുത്ത ഇപ്പൊ നമ്മൾ എടുത്തിരിക്കുന്ന ആ ലൈനിൽ വെച്ചുകൊണ്ട് നമ്മൾ വെക്കുക സെൻട്രൽ പോയിന്റ് വെക്കുക 72 ഡിഗ്രി എടുക്കുക 72 ഡിഗ്രി ഇവിടെ മാർക്ക് ചെയ്യുക മാർക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യണം സ്കെയിൽ യൂസ് ചെയ്തുകൊണ്ട് സെൻട്രൽ പോയിന്റിലേക്ക് ഇത് യോജിപ്പിക്കുക അതുപോലെ ലാസ്റ്റ് പോർഷൻ ആയിട്ടുള്ള ഇവിടെ കറക്റ്റ് ആയിട്ട് വെക്കുക 72 ഡിഗ്രി മാർക്ക് ചെയ്യുക എന്നിട്ട് ഇതിൽ നിന്ന് ഇതിലേക്ക് ലൈൻ വരച്ച് യോജിപ്പിക്കുക ഇങ്ങനെ നമുക്ക് എത്ര പാർട്സ് കിട്ടും 1, 2, 3, 4, 5 ഈക്വൽ പാർട്സ് കിട്ടും അത് ഇതുപോലെ നമുക്ക് ഏത് നമ്പേഴ്സിനെയും നമ്മൾ എന്ത് ചെയ്യണം ഒരു സർക്കിളിനെ എത്ര വേണമെങ്കിലും ഡിവൈഡ് ചെയ്യാം എന്തുകൊണ്ട് ഡിവൈഡ് ചെയ്താൽ മതി 360 വെച്ചല്ലേ 360 ഡിവൈഡഡ് ബൈ ഇനി ഇതിനെ 8 പാർട്സ് ആകണമെങ്കിൽ എന്ത് ചെയ്യണം 360 ഡിവൈഡഡ് ബൈ 8 എത്രയായിരിക്കും 360 ഡിവൈഡഡ് ബൈ 8 എന്ന് പറയുന്നത് നമുക്ക് ചെയ്ത് നോക്കാം 360 ഡിവൈഡഡ് ബൈ 8 നമുക്ക് എത്ര ആൻസർ കിട്ടുന്നത് 45 ഡിഗ്രി നമുക്ക് 45 ഡിഗ്രി വെച്ച് ഈ സർക്കിളിനെ എത്ര പാർട്ട് ആക്കാം 8 പാർട്സ് ആക്കാം 8 ഈക്വൽ പാർട്സ് ആക്കാം ഒരേപോലെയുള്ള 8 പാർട്സ് ആക്കാനായിട്ട് സാധിക്കും എത്ര ഡിഗ്രി വെച്ച് നമ്മൾ മെഷർ ചെയ്താൽ മതി 45 ഡിഗ്രി വെച്ച് മെഷർ ചെയ്താൽ മതി ഓക്കെ മനസ്സിലായല്ലോ ഇനി നിങ്ങളുടെ ടെക്സ്റ്റില് തന്നിരിക്കുന്നത് ഇതിനെ 6, 8, 9, 10, 12 ഇങ്ങനെ പല സൈഡ്സ് ഉള്ള സർക്കിളിനെ ഡിവൈഡ് ചെയ്ത് ലൈക്ക് ദിസ് ഡ്രോ ഫിഗേഴ്സ് ഓഫ് 6, 8, 9, 10, 12 സൈഡ്സ് ഇൻസൈഡ് എ സർക്കിൾ ഇനി നമുക്ക് ഇതൊന്ന് യോജിപ്പിച്ച് നോക്കാം ഈ സർക്കിളിന്റെ അകത്തുള്ള ഈ ലൈൻസ് എല്ലാം കൂടി നമുക്ക് യോജിപ്പിച്ച് വരയ്ക്കാം ഓക്കെ ഇങ്ങനെ ഇത് തമ്മിൽ യോജിപ്പിക്കാം കണ്ടല്ലോ നമുക്ക് ഒരു ഫിഗർ കിട്ടിയത് കണ്ടല്ലോ ഈ സൈഡ്സ് എല്ലാം കൂടെ യോജിപ്പിച്ചു കഴിഞ്ഞപ്പോൾ എത്ര സൈഡ്സ് ഉള്ളതാണ് ഈ ഫിഗറിന് 1, 2, 3, 4, 5 സൈഡ്സ് ഉള്ള ഈ ഫിഗറിന് ഒരു പേര് പറയും എന്താണെന്നുള്ളത് നിങ്ങൾ നോട്ട്ബുക്കിൽ എഴുതണം കേട്ടോ ടീച്ചർ ഇപ്പൊ പറയുന്നില്ല നെക്സ്റ്റ് ക്ലാസ്സിൽ പറഞ്ഞുതരാം ഓക്കെ അതുപോലെ എന്താണ് പിന്നെ പറഞ്ഞിരിക്കുന്നത് ലൈക്ക് ദിസ് ഡ്രോ ഫിഗേഴ്സ് ഓഫ് 6, 8, 9, 10, 12 സൈഡ്സ് ഇൻസൈഡ് എ സർക്കിൾ ഇതുപോലെ 8, 6, 8, 9, 10, 12 സൈഡുകൾ ഒരു സർക്കിളിനകത്ത് വരുന്ന ഫിഗേഴ്സ് വരയ്ക്കാനായിട്ടാണ് പറഞ്ഞിരിക്കുന്നത് നമുക്ക് എന്ത് ചെയ്താൽ മതി എത്ര സൈഡ്സ് വേണമെങ്കിലും എന്തുകൊണ്ട് ഡിവൈഡ് ചെയ്താൽ മതി 360 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ മതി ഓക്കെ സ്റ്റുഡൻസ് ഇന്ന് നിങ്ങൾക്ക് തരുന്ന ഫോളോ അപ്പ് ആക്ടിവിറ്റി എന്ന് പറയുന്നത് ഡ്രോ ഫിഗേഴ്സ് ഓഫ് 6, 8, 9, 10, 12 സൈഡ്സ് ഇൻസൈഡ് എ സർക്കിൾ നേരത്തെ ടീച്ചർ വരച്ച് കാണിച്ചല്ലോ ഒരു 5 സൈഡ്സ് വരുന്നത് അതുപോലെ 6, 8, 9, 10, 12 ഇത്രയും സൈഡ്സ് വരുന്ന രീതിയിൽ ഓരോ സർക്കിള് വരയ്ക്കുക എത്ര സർക്കിൾ അപ്പം നിങ്ങൾ വരയ്ക്കണം 1, 2, 3, 4, 5 സർക്കിൾസ് വരച്ചിട്ട് ഓരോന്നിലും എത്ര എണ്ണം വീതമാണ് വരേണ്ടത് ഫസ്റ്റ് വരയ്ക്കുന്നതിനകത്ത് 6 നമ്പേഴ്സ് വരണം 6 സൈഡ്സ് വരണം സെക്കൻഡ് 8 വരണം തേർഡ് 9 വരണം ഫോർത്ത് 10 ഉള്ളത് വരണം ഫിഫ്ത്ത് 12 ഉള്ളത് വരണം ഓക്കെ മലയാളത്തിലാകുമ്പോൾ എങ്ങനെ പറയും വൃത്തത്തിൽ 6, 8, 9, 10, 12
വശങ്ങളുള്ള രൂപങ്ങൾ വരയ്ക്കുക. മനസ്സിലായല്ലോ? അതായത് നമ്മൾ ഒരു വൃത്തം വരച്ചിട്ട് അതിനകത്ത് നമ്മൾ എത്ര, ഇത് മൊത്തം എത്രയാണ്, 360 അല്ലേ. അപ്പൊ 360 ഡിവൈഡഡ് ബൈ എത്രയാണ്, ആദ്യത്തെ ഇതാകുമ്പോ എത്രയാണ്, 6 ചെയ്ത് നോക്കുക. 360 ഡിവൈഡഡ് ബൈ 6 എന്ന് പറയുമ്പോൾ നമുക്ക് എത്ര ഡിഗ്രി കിട്ടും, 60 ഡിഗ്രി അല്ലെ. അപ്പൊ ഓരോ ഇതിന്റെ ഫസ്റ്റ് സെൻട്രൽ പോയിന്റിൽ നിന്ന് ഒരു ലൈൻ വരയ്ക്കുക, അതിനുശേഷം ഇവിടെ നമ്മുടെ പ്രൊട്രാക്ടർ വെച്ചിട്ട് 60 ഡിഗ്രി മെഷർ ചെയ്ത് മാർക്ക് ചെയ്യുക, എന്നിട്ട് അതിൽ നിന്ന് നിങ്ങൾ വരച്ച് സ്കെയിൽ യൂസ് ചെയ്ത് വരച്ച് യോജിപ്പിക്കുക. അതുപോലെ വീണ്ടും ഇവിടെ പ്രൊട്രാക്ടർ വെച്ചതിന് ശേഷം 60 ഡിഗ്രി മാർക്ക് ചെയ്യുക, അതിനുശേഷം ഇത് തമ്മിൽ വരച്ച് യോജിപ്പിക്കുക. അങ്ങനെ എത്ര പാർട്ടായിട്ട് ഡിവൈഡ് ചെയ്യണം, 6 പാർട്ടായിട്ട് ഡിവൈഡ് ചെയ്യണം. മനസ്സിലായല്ലോ? അതുപോലെ 8 എന്ത് ചെയ്യണം, 8 കൊണ്ട് 6 പകരം ഇവിടെ എത്ര കൊടുക്കണം, 8 കൊടുക്കണം. അപ്പൊ എങ്ങനെ വരും, 360 ഡിവൈഡഡ് ബൈ 8 എത്രയായിരിക്കും, 360 ഡിവൈഡഡ് ബൈ 8 എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ ചെയ്ത് നോക്കിയതാണ് അല്ലെ. എത്ര ഡിഗ്രിയാണ്, 45 ഡിഗ്രി. അപ്പൊ അതാകുമ്പോഴത്തേക്ക് എങ്ങനെ വരും, ഓരോ ഇതിലും ഫസ്റ്റ് ഇതേ സെയിം തന്നെ ഫസ്റ്റ് ഒരു ലൈൻ വരയ്ക്കുക, അതിനുശേഷം സെൻട്രൽ പോയിന്റിൽ നിന്ന് നേരെ ഒരു ലൈൻ വരച്ചതിന് ശേഷം എത്ര ഡിഗ്രി മെഷർ ചെയ്യണം, 45 ഡിഗ്രി മെഷർ ചെയ്ത് ഒരു ലൈൻ വരയ്ക്കുക. വീണ്ടും ആ ലൈനിൽ വെച്ചുകൊണ്ട്, ആ പ്രൊട്രാക്ടർ വെച്ചുകൊണ്ട് വീണ്ടും ഒരു 45 ഡിഗ്രി എടുക്കുക, വീണ്ടും അത് തമ്മിൽ സെൻട്രൽ പോയിന്റിലേക്ക് കണക്ട് ചെയ്യുക. അങ്ങനെ എത്ര ഈക്വൽ പാർട്സ് ആക്കണം, 8 ഈക്വൽ പാർട്സ് ആക്കണം. 9 വരുമ്പോഴും സെയിം ഇത് തന്നെ. എന്താണ് ചെയ്യേണ്ടത്, ആദ്യം 360 ഡിവൈഡഡ് ബൈ 9 ചെയ്യുക. എന്നിട്ട് എത്രയാണ് 360 ഡിവൈഡഡ് ബൈ 9 എന്ന് പറയുന്നത്, 40 അല്ലേ. അങ്ങനെ 40 ഡിഗ്രി വരുന്ന എത്ര പാർട്സ് വരും, 9 പാർട്സ് വരും. ഇനി ബാക്കിയുള്ളതെല്ലാം നിങ്ങൾ ചെയ്ത് വരച്ച് ഓരോ സർക്കിൾ വരച്ച് ഡിവൈഡ് ചെയ്ത് അയച്ചു തരിക. പേജ് നമ്പർ 17 സെക്കൻഡ് പ്രോബ്ലം ആണ് നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, ഇവിടെ ഒരു സർക്കിൾ വരച്ചിട്ടുണ്ട്, ഇതിനകത്ത് നമ്മൾ 20 ഡിഗ്രി അടയാളപ്പെടുത്തിയിട്ടുണ്ട്, ഒരു ആംഗിൾ വരച്ച് ചേർത്തിട്ടുണ്ട്. ഇത് എത്രയാണെന്നുള്ളതാണ്, ഈ മൊത്തം ഈ 360 ഡിഗ്രിയിൽ എത്രയാണ് ഈ 20 ഡിഗ്രി എന്ന് പറയുന്നത് ഫ്രാക്ഷനിലേക്ക് കൺവേർട്ട് ചെയ്യാനാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, എന്നിട്ട് ഇപ്പോൾ നമ്മൾ ആദ്യം എന്താണ് ചെയ്യേണ്ടത്, 20 ഡിവൈഡഡ് ബൈ 360. ഓക്കെ, ഇനി നമുക്ക് എന്ത് ചെയ്യാം, ക്യാൻസൽ ചെയ്ത് കളയാം. ഡിവൈഡ് എങ്ങനെ ചെയ്യും, ഈ 0 ഈ 0 വെട്ടി പോകും. ഓക്കെ, ഇനി നമ്മൾ നോക്കുക ഇതിനെ രണ്ടിനെയും, ഈ ന്യൂമറേറ്ററിനെയും ഡിനോമിനേറ്ററിനെയും ഏത് നമ്പർ കൊണ്ട് നമുക്ക് കട്ട് ചെയ്ത് കളയാൻ പറ്റും. ഏത് നമ്പർ കൊണ്ടാണ്, 2 കൊണ്ട് അല്ലേ. അപ്പൊ ഇവിടെ 2 times എത്രയാണ്, 1 അല്ലേ. 2 എത്ര 2 ഉണ്ട്, ഒരു പ്രാവശ്യം. ഇവിടെ 36 2 എത്ര ടൈംസ് ഉണ്ട്, ഇവിടെ 3 ഒരു പ്രാവശ്യം, 1 ഇപ്പുറത്തോട്ട് മാറുമ്പോൾ 16 ആകും. ഇവിടെ 16 എത്ര ടൈംസ് ഉണ്ട്, 2 8 അല്ലേ. 8 2s are 16. അപ്പൊ 18 നമുക്ക് കിട്ടും. ഇതിങ്ങോട്ട് നമ്മൾ നീക്കി എഴുതിയാൽ എങ്ങനെ വരും, 1 by 18. അതായത് ഈ സർക്കിളിനെ നമ്മൾ 18 പാർട്സ് ആക്കി കഴിഞ്ഞാൽ അതിൽ ഒരു ഭാഗമാണ് ഈ 20 ഡിഗ്രി എന്ന് പറയുന്നത്. അപ്പോൾ ബാക്കിയുള്ളത് എത്ര ഇതായിരിക്കും, 17 by 18 എന്നുള്ളതായിരിക്കും അല്ലെ. ഇതെന്ന് പറയുന്നത് എത്രയാണ്, 1 by 18. മനസ്സിലായല്ലോ? ഈ 18 ഒരു ഭാഗമാണിത്, ബാക്കി ഇത്രയും ഭാഗം എത്രയായിരിക്കും, 17 ആയിരിക്കും അല്ലെ. മൊത്തം എത്രയുണ്ട്, 18 ഉണ്ട്. അപ്പൊ ഒരു ഭാഗം പോയി കഴിഞ്ഞാൽ ബാക്കി എത്രയാണുള്ളത്, 17. മനസ്സിലായല്ലോ? ഓക്കെ, ഇവിടെ 80 ഡിഗ്രി എന്ന് പറയുന്നത് യെല്ലോ പാർട്സിൽ കിടക്കുന്നതാണ്. ഓക്കെ, യെല്ലോ കളറിൽ കിടക്കുന്നതാണ് 80 ഡിഗ്രി എന്ന് പറയുന്നത്. ഈ 80 ഡിഗ്രി എന്ന് പറയുന്ന മൊത്തം സർക്കിൾ എത്രയാണ്, 360 ആണ്. അപ്പൊ 80 ഡിഗ്രി എന്ന് പറയുന്ന 360 എത്ര ഭാഗമാണെന്നാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. ഇത് ഫ്രാക്ഷനിലോട്ട് നമ്മൾ മാറ്റാൻ പോവുകയാണ്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ എന്താ ചെയ്യുന്നത്, ഈ 0 ഈ 0 തമ്മിൽ ക്യാൻസൽ ചെയ്തു പോകും. ഇനി 8 36 നമുക്ക് ഡിവൈഡ് ചെയ്യാൻ പറ്റുന്ന നമ്പർ ഏതാണ്, ന്യൂമറേറ്ററിലും ഡിനോമിനേറ്ററിനെയും ഡിവൈഡ് ചെയ്യാൻ പറ്റുന്ന നമ്പർ എത്രയാണ്, 4 അല്ലേ. അപ്പൊ ഇവിടെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ 8 എത്ര ഫോർസ് ഉണ്ട്, 2. 36 എത്ര ഫോർ ഉണ്ട്, 9. അപ്പം ഇവിടെ നമുക്ക് എത്ര കിട്ടും, 2 by 9 എന്ന് കിട്ടും. അപ്പോ ഈ മൊത്തം ഇത് 9 pieces ആക്കി കഴിഞ്ഞാൽ, ഈ ഒരു കേക്കിനെ 9 pieces ആക്കി കഴിഞ്ഞാൽ അതിലെ 2 ഭാഗമാണ് എന്തെന്ന് പറയുന്ന ഈ 80 ഡിഗ്രി എന്ന് പറയുന്നത്. മനസ്സിലായോ? അപ്പം ബാക്കി എത്ര ഭാഗമായിരിക്കും ഈ പുറത്ത് കാണുന്നത്, ഇത് ഈ യെല്ലോ കളറിലുള്ളത് 2 by 9. ബാക്കിയുള്ളത് എത്രയായിരിക്കും, 7
by 9. 9 piece undengi 2 enna poi baaki ethraya ulladu 7. 7 by 9. Manasilayallo. ഇവിടെ ഇപ്പോൾ ടീച്ചർ 20 18 എങ്ങനെയാണ് ഫ്രാക്ഷനിലോട്ട് മാറ്റുന്നതെന്ന് കാണിച്ചു തന്നു ബാക്കിയുള്ള 24 54 108 150 നാലെണ്ണം കൂടെ ഇനി ചെയ്യാനായിട്ടുണ്ട് ചെയ്തു കാണിക്കാനായിട്ടുണ്ട് അതായത് 24 ഡിഗ്രി ഉള്ളതുണ്ട് പിന്നെ ഏതായിരുന്നു 54 ഡിഗ്രി ഉള്ളതുണ്ട് പിന്നെ 108 ഡിഗ്രി പിന്നെ ഏതാണ് 150 ഡിഗ്രി ഇതും നിങ്ങൾ എന്ത് ചെയ്യണം ഓരോ നമ്പറിനെയും ഇപ്പോൾ 150 ആണെങ്കിൽ 150 ഡിവൈഡഡ് ബൈ 360 ചെയ്യുക എന്നിട്ട് അത് തന്നെ ഷോർട്ട് ഫോമിലാകുമ്പോഴത്തേക്ക് എങ്ങനെയാവും ലോസ്റ്റ് ഫോമിലോട്ട് മാറ്റുമ്പോൾ സീറോയും സീറോയും തമ്മിൽ ക്യാൻസൽ ചെയ്ത് പോവും 15 ആൻഡ് 36 ഡിവൈഡ് ചെയ്യാൻ പറ്റുന്ന നമ്പർ എത്രയാണ് 3 ആണ് അല്ലേ അപ്പോൾ ഇവിടെ എത്ര വരും 5 × 3 = 15 ഇവിടെ വരുമ്പോഴത്തേക്ക് എത്ര ടൈംസ് ആണ് ഇവിടെ 1 3 ഒരു പ്രാവശ്യം 6 2 ടൈംസ് അപ്പോൾ നമുക്ക് എത്ര വരും 5 / 12 എന്ന് വരും അപ്പോൾ ആ 150 പാർട്സ് എന്ന് പറയുന്നത് എത്രയാണ് 12 ഭാഗമുള്ളതിൽ അതിൽ 5 ഭാഗമാണ് ഈ 150 എന്ന് പറയുന്നത് അതായത് 5 / 12 ഔട്ട് ഓഫ് 12 എത്രയാണ് 5 ആണ് മനസ്സിലായല്ലോ 5 / 12 ബാലൻസ് എത്ര കാണും ഇതിനകത്ത് ഇനി 7 / 12 കാണും ഓക്കെ ഈ 12 ബാക്കി എത്ര ഭാഗം കൂടെ കാണും 7 കൂടെ കാണും ഓക്കെ ഇതുപോലെ 108 24 54 എല്ലാം നിങ്ങൾ ആദ്യം ഫ്രാക്ഷനിലോട്ട് മാറ്റുക എന്നിട്ട് വരച്ച് കളർ കൊടുക്കുക ഓക്കെ